ഉപഗ്രഹ സർവേ റിപ്പോർട്ടും ഭൂപടവും പ്രസിദ്ധീകരിച്ചതോടെ പരാതികളുടെ കുത്തൊഴുക്ക്. 13,000-ത്തോളം പരാതികളാണ് സർക്കാരിലേക്ക് ഇതുവരെ കിട്ടിയത്. സർവേ റിപ്പോർട്ട് അപൂർണവും അശാസ്ത്രീയവുമാണെന്ന വിമർശനവുമായി ജോസ് കെ മാണി രംഗത്തെത്തി. എന്നാൽ ബഫർ സോണിൽ ഉൾപ്പെട്ട ആർക്കും കുടിയിറങ്ങേണ്ടി വരില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഉപഗ്രഹ സർവേ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ജനങ്ങളുടെ ആശങ്കയേറുകയാണ്. പലതരം പരാതികളാണ് സർക്കാരിന് മുന്നിലെത്തുന്നത്. സ്വന്തം വീടും കെട്ടിടവും ബഫർ സോണിൽ ഉൾപ്പെട്ടതിന്റെ ഫോട്ടോ സഹിതമാണ് ചിലരുടെ പരാതികൾ. വീടുകളും കൃഷിയിടങ്ങളും ബഫർ സോണിലാണോ അല്ലയോ എന്ന ചോദ്യവുമായും നിരവധി പരാതികൾ എത്തുന്നു. ഇമെയിൽ മുഖേന ലഭിക്കുന്ന പരാതികൾ വനംവകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറും. ഭൂപടത്തിലെ സർവേ നമ്പറുകൾ പ്രസിദ്ധീകരിക്കാത്തതും ആശയക്കുഴപ്പം ഇരട്ടിയാക്കി. ഒരാഴ്ചക്കകം സർവേ നമ്പറുകൾ പ്രസിദ്ധീകരിക്കാനാണ് ശ്രമം. ഇതോടെ പരാതികളുടെ എണ്ണം ഇനിയും കൂടും. പുതിയ പരാതികൾ ഇതിനുശേഷം സ്വീകരിച്ചാൽ മതിയെന്ന ചീഫ് സെക്രട്ടറിയുടെ സർക്കുലറും ആശയക്കുഴപ്പത്തിന് വഴിവെച്ചു. എന്നാൽ ഒരു ആശയക്കുഴപ്പത്തിനും അടിസ്ഥാനമില്ലെന്ന നിലപാടാണ് സർക്കാരിന്. അത് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ അഭിപ്രായമാണ്. ജനവാസ മേഖലകളിലും കൃഷിയിടങ്ങളിലും ഒരു കാരണവശാലും ഇതിനകത്ത് ഉൾപ്പെടുത്താനാ പാടില്ല എന്നാണ് കക്ഷി വ്യത്യാസമില്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായ അഭിപ്രായം. അത് തന്നെയാണ് മുഖ്യമന്ത്രി. സർവേ റിപ്പോർട്ടിലും ഭൂപടത്തിലും പിശകുകളുള്ളത് ജനങ്ങളെ ആശങ്കയിലാക്കിയെന്ന് ജോസ് കെ മാണി എം പി വിമർശിച്ചു. വിവരങ്ങൾ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണെന്നും ഒരു ദിനപത്രത്തിലെ ലേഖനത്തിൽ ജോസ് കെ മാണി കുറ്റപ്പെടുത്തി. ജനുവരി 7 പരാതികൾ അറിയിക്കാനുള്ള അവസാന തീയതി. ന്യൂസ് 18 തിരുവനന്തപുരം. ബഫർ സോൺ വിഷയത്തിൽ എരുമേലി പഞ്ചായത്തിൽ പ്രതിഷേധം. എരുമേലിയിലെ ഏഞ്ചൽ വാലിയിൽ നാട്ടുകാർ വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വനംവകുപ്പിന്റെ ബോർഡ് പിഴുത് മാറ്റി കരിയോയിൽ ഒഴിച്ചായിരുന്നു പ്രതിഷേധം. സർക്കാർ പ്രസിദ്ധീകരിച്ച ഭൂപടത്തിൽ ഏഞ്ചൽ വാലി പമ്പാവാലി പ്രദേശങ്ങൾ വനമേഖലയിലാണ്. മറ്റു ചില വാർത്തകളിലേക്ക്. കോവിഡ് പ്രതിരോധത്തിന് മൂക്കിലൊഴിക്കുന്ന വാക്സിന് അനുമതിയായി. കോവിൻ പോർട്ടലിൽ ഇതുൾപ്പെടുത്തും. കോവിഡ് സാഹചര്യം ചർച്ച ചെയ്യാൻ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ മൻസൂഖ് മാണ്ഡവ്യ സംസ്ഥാന ആരോഗ്യമന്ത്രിമാരുമായി ചർച്ച നടത്തും. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങളിലെ നിരീക്ഷണവും പരിശോധനയും കർശനമാക്കും. നാളെ രാവിലെ 10 മുതൽ പരിശോധന ആരംഭിക്കാനാണ് നിർദ്ദേശം. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഗുരുതര അനാസ്ഥ. ലിഫ്റ്റ് പ്രവർത്തിക്കാതിരുന്നതിനെ തുടർന്ന് മൃതദേഹം 3 നിന്ന് ചുമന്നിറക്കേണ്ടി വന്നു. ആശുപത്രിയിൽ പുതിയ ലിഫ്റ്റ് ഉണ്ടെങ്കിലും ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ അനുമതി വൈകുകയാണ്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. കാലടി സ്വദേശി 48-കാരനായ സുകുമാരന്റെ മൃതദേഹമാണ് ചുമന്ന് താഴെയിറക്കേണ്ടി വന്നത്. പൊള്ളലേറ്റാണ് സുകുമാരൻ മരിച്ചത്. ആശുപത്രിയിലെ 3 നിലയിലാണ് പൊള്ളലേറ്റയാളുകളെ ചികിത്സിക്കുന്ന വിഭാഗം. 80% പൊള്ളലേറ്റ സുകുമാരനെ ഇക്കഴിഞ്ഞ 19 ആശുപത്രിയിൽ എത്തിക്കുമ്പോഴും ലിഫ്റ്റ് പ്രവർത്തിച്ചിരുന്നില്ല. പിന്നീട് ഇദ്ദേഹത്തെ സ്ട്രച്ചറിൽ കിടത്തി ചുമന്നാണ് മുകൾ നിലയിലേക്ക് കൊണ്ടുപോയത്. തൊട്ടടുത്ത ദിവസം സുകുമാരൻ മരിച്ചു. അപ്പോഴും ചുമന്ന് തന്നെ മൃതദേഹം താഴെയിറക്കേണ്ടി വന്നതാണ് പ്രതിഷേധത്തിന് കാരണം. ലിഫ്റ്റ് പ്രവർത്തിക്കാത്തത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് രോഗികൾ. ഇന്നലെ തന്നെ എന്റെ മരുമകൻ വീൽ ചെയറിനാണ് കൊണ്ടുപോയത്. കാരണം ഞാൻ നടക്കുമ്പോൾ ബ്ലഡ് തലേന്ന് വന്നോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നടക്കണ്ടെന്നും പറഞ്ഞിട്ട് എന്നെ വീൽ ചെയർ ആ റാമ്പ് കയറാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു മോൻ കൊണ്ടുപോകണ്ടോ, ചിലപ്പോൾ ഞാൻ വീഴും. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇത്രയും വണ്ണമുള്ളല്ലോ, അവൻ പിടിച്ച് നിൽക്കൂലല്ലോ. അതുകൊണ്ട് പോകണ്ടാന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ സാറിൻ്റെ അമ്മ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞു. ലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് വന്നത്. ലിഫ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മേളിലേക്ക് എന്നെ ആ വീൽ ചെയറിൽ തള്ളിക്കൊണ്ടുപോകേണ്ട വരില്ലല്ലോ. പുതിയ ലിഫ്റ്റ് പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിഭാഗം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന പൂർത്തിയാക്കി ലൈസൻസ് ലഭിച്ചിട്ടില്ല. ബന്ധപ്പെട്ട വകുപ്പുകളുടെ അനുമതി ലഭിച്ചാൽ ഉടൻ പ്രവർത്തനക്ഷമമാകുമെന്നും അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് പ്രവർത്തകർ കൂട്ടത്തോടെ പോകുന്നത് തടഞ്ഞത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി. ന്യൂസ് 18 കൊച്ചി. നിദ ഫാത്തിമയുടെ മരണശേഷവും കേരളത്തിൽ നിന്നുള്ള ടീമിനോട് മനുഷ്യത്വരഹിതമായി സമീപനം തുടർന്ന ദേശീയ സൈക്കിൾ പോളോ ഫെഡറേഷൻ. കോടതി ഉത്തരവുണ്ടായിട്ടും മത്സരത്തിൽ പങ്കെടുക്കാനോ ഭക്ഷണം നൽകാനോ ഫെഡറേഷൻ തയ്യാറായില്ലെന്ന് കോച്ച് ജിതിൻ ന്യൂസ് 18 പറഞ്ഞു. 11 ഓട്ടോറിക്ഷ തൊഴിലാളി നൽകിയ ഭക്ഷണമാണ് ചെറിയ കുട്ടികളുൾപ്പെടെ കഴിച്ചത്. നിദ എന്ന മിടുക്കിയായ 10 മരണത്തിന് ശേഷവും കേരളത്തിൽ നിന്ന് നിയമപരമായി യോഗ്യത നേടി മത്സരത്തിനായി നാഗ്പൂരിലെത്തിയ കായിക താരങ്ങളോട് യാതൊരു മനസ്സലിവും ദേശീയ ഫെഡറേഷൻ കാണിച്ചില്ല.
ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വിശന്ന് നിൽക്കുമ്പോഴും ഭക്ഷണം നൽകാനായി അനുവദിച്ചില്ല. ഒടുവിൽ കനിവ് കാട്ടിയത് ദിവസങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളി അൻസാരിയാണെന്ന് കോച്ച് ജിതിൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. അവിടെ ഉള്ളപ്പോ ഇന്നലെ ആഹാരം കൊടുത്തിരുന്നു, വൈകിട്ട് കൊടുത്തില്ല. ഞാനിപ്പോ ഇവിടെ മോർച്ച എടുത്താണ് നിൽക്കുന്നത്. ഇവിടെ കുട്ടിയുടെ ഫാദറുമായിട്ട് വന്ന് കണ്ടു, കുഞ്ഞിനെ കണ്ടിറങ്ങിയപ്പോഴാണ് അറിയുന്നത് കുഞ്ഞുങ്ങൾക്ക്. ഇപ്പം അൻസാരി എന്ന് പറഞ്ഞ ഓട്ടോ ഞങ്ങൾ നാഗ്പൂർ വന്ന് പരിചയപ്പെട്ടപ്പോഴുള്ളൊരു മനുഷ്യനാണ്. അയാളാണ് ഇന്ന് രാവിലെ ഇപ്പൊ 11 മണിയായപ്പോ കുട്ടികൾക്ക് ഭക്ഷണം കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. അപ്പോഴും കൊടുത്തില്ല. അതാണ് ഞാൻ കൂടുതലും പറയാൻ കാരണം. നമ്മൾ ഈ വന്ന് ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചിട്ട് പോലും ഇതുവരെ എന്താണ്? എന്നിട്ട് അതിനുവേണ്ടി ബദലായിട്ട് വന്ന ടീം അവിടെ കളിക്കാനെന്ന് കുട്ടികൾ പറയുന്നു. എന്നിട്ട് ഞങ്ങളെ എന്താ കളിപ്പിക്കാത്തതെന്ന് ചോദിക്കുന്നു. ഭക്ഷണവും താമസവും നിഷേധിച്ചതിന് പിന്നാലെ 24 അംഗ ടീമിനെ മത്സരത്തിൽ പോലും പങ്കെടുപ്പിക്കാൻ തയ്യാറായിട്ടില്ല. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, വുമൺസ് മത്സരങ്ങളിലൊന്നും ടീം ഇതുവരെ പങ്കെടുത്തില്ല. കോടതി ഉത്തരവ് കാണിച്ചിട്ടും എൻട്രി നൽകാൻ ദേശീയ ഫെഡറേഷൻ അനുവാദം നൽകിയിട്ടില്ലെന്നാണ് ഇന്നും കേരള ടീമിനെ അറിയിച്ചിട്ടുള്ളത്. അതേസമയം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച നിതയുടെ മൃതദേഹം നാഗ്പൂരിലെ മെഡിക്കൽ കോളേജിൽ നിന്നും ഇന്ന് വൈകിട്ട് വിട്ടുകിട്ടും. ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18, ആലപ്പുഴ. ദർശന പുണ്യം തേടി മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന തങ്കയങ്കി വഹിച്ചുള്ള ഘോഷയാത്രയ്ക്ക് തുടക്കമായി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ തങ്കയങ്കി ദർശനത്തിന് വെച്ച ശേഷമാണ് രഥഘോഷയാത്രയ്ക്ക് തുടക്കമായത്. 26 വൈകിട്ട് തങ്കയങ്കി സന്നിധാനത്ത് എത്തിച്ചേരും. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് തങ്കയങ്കി രഥഘോഷയാത്ര ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടത്. പുലർച്ചെ 5 മുതൽ 7 വരെ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനത്തിനായി വെച്ച ശേഷമാണ് പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിൽ തങ്കയങ്കി രഥഘോഷയാത്രയായി പുറപ്പെട്ടത്. തങ്കയങ്കി ദർശിക്കാനും ഘോഷയാത്രയിൽ പങ്കെടുക്കാനുമായി നിരവധി ഭക്തരാണ് പുലർച്ചെ മുതൽ ആറന്മുളയിലെത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ അനന്തഭവൻ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് ഘോഷയാത്ര ആരംഭിച്ചത്. കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ആ തങ്കയങ്കി ഘോഷയാത്ര ദർശിക്കാനും പിന്നെ ഭഗവാനെ തൊഴാനും എല്ലാമായി ഇവിടെ എത്തിച്ചേർന്നിരുന്നു. ഒരു ഒരു പുതിയ അന്തരീക്ഷത്തിലേക്കാണ് ഇപ്പോൾ തീർത്ഥാടനമെല്ലാം മുന്നോട്ട് നിൽക്കൊണ്ടിരിക്കുന്നത്. 3 ദിവസങ്ങളായി നടക്കുന്ന തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് വിവിധ ഇടങ്ങളിൽ നൽകുന്ന സ്വീകരണത്തിന് ശേഷം 26 വൈകിട്ട് സന്നിധാനത്ത് എത്തിച്ചേരും. തുടർന്ന് 6 തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. 27 ഉച്ചയ്ക്കാണ് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ. ന്യൂസ് 18, പത്തനംതിട്ട. ശബരിമലയിൽ വൻ തീർത്ഥാടക തിരക്ക്. ഉച്ചവരെ 50,000-ൽ പേർ സന്നിധാനത്തെത്തി. 89,990 പേരാണ് ഇന്ന് ഓൺലൈൻ വഴി ദർശനത്തിന് ബുക്കിംഗ് നടത്തിയിട്ടുള്ളത്. ക്രിസ്മസ് അവധി ഉടങ്ങാതിരിക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കുമെന്ന് കണക്കുകൂട്ടലിലാണ് അധികൃതർ. ശബരിമല സന്നിധാനത്ത് ഭക്തജനത്തിരക്ക് കൂടുതൽ ഉള്ള ഒരു ദിവസമാണ് ഇന്ന്. രാവിലെ മുതൽ സന്നിധാനത്തേക്ക് ഭക്തജനങ്ങളുടെ പ്രവാഹമാണ്. ഏതാണ്ട് 90,000-ൽ പേർ ഓൺലൈനായി തന്നെ ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറെ പേർ സന്നിധാനത്തേക്ക് എത്തുമെന്നാണ് കണക്കൂട്ടൽ. ഉച്ചവരേക്കും ഏകദേശം 50,000-ൽ പേർ മല ചവിട്ടിയെന്നാണ് പോലീസിന് നൽകുന്ന വിവരം. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പോലും പമ്പ മുതൽ എവിടെയും അയ്യപ്പന്മാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. ശരംകുതിക്ക് ശേഷം മാത്രമാണ് അല്പം സമയം കാത്തു നിൽക്കേണ്ടി വരുന്നത്. പക്ഷേ നടപ്പന്തലിൽ 2-3 മണിക്കൂർ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇന്ന് കഴിഞ്ഞാൽ ഇനി അവധി ദിവസങ്ങൾ തുടങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിനേക്കാൾ തിരക്ക് അനുഭവപ്പെടുമെന്ന് തന്നെയാണ് കണക്കാക്കേണ്ടത്. നിലവിൽ വിർച്വൽ ക്യൂ ബുക്കിംഗ് ഒക്കെ തന്നെ ഏകദേശം 90,000-1,00,000 ആയി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തിരക്ക് കൂടും. ഈ ഒരു സാഹചര്യം ഇതിനേക്കാൾ നേരം ഭക്തജനങ്ങളെ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. നിലവിൽ കഴിഞ്ഞ ദിവസത്തേക്കാൾ വളരെ തിരക്കേറിയ ഒരു ദിവസമാണ് സന്നിധാനത്ത് ഇന്ന്. ഉത്തരവ് ലംഘിച്ചെത്തിയ കാപ്പ കേസ് പ്രതിയെ സിനിമാ സ്റ്റൈലിൽ പിടികൂടി പോലീസ്. കാപ്പ ചുമത്തി നാട് കടത്തിയ അമ്പലത്തറ സ്വദേശി റഷീദും സുഹൃത്തുമാണ് MDMA പിടിയിലായത്. പടന്നക്കാട് ദേശീയപാതയിൽ വെച്ച് പോലീസ് വളഞ്ഞിട്ട് റംഷീദിനെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് 18 കിട്ടി. ദേശീയപാതയിൽ പടന്നക്കാട് മേൽപ്പാലത്തിന് മുകളിൽ നിന്നാണ് കോസ്തൂർ പോലീസ് സിനിമാ സ്റ്റൈലിൽ പ്രതിയെ പിടികൂടിയത്. അമ്പലത്തറ സ്വദേശികളായ റംഷീദ്, സുബേർ എന്നിവരാണ് MDMA കോസ്തൂർ പോലീസിന്റെ പിടിയിലായത്. കോസ്തൂർ അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി റംഷീദിനെതിരെ കവർച്ച, അടിപിടി, മയക്കുമരുന്ന് കടത്തടക്കം നിരവധി കേസുകളുണ്ട്. ഇയാളെ ജില്ലയിൽ നിന്നും നാടുകടത്തി കണ്ണൂർ റേഞ്ച് DIG നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നും MDMA പിടികൂടി.
കാഞ്ഞങ്ങാട് DYSP പി ബാലകൃഷ്ണൻ നായരുടെ സ്ക്വാഡ് അംഗങ്ങളായ ASI അബൂബക്കർ കല്ലായി, പോലീസുകാരായ നികേഷ്, ജിനേഷ് എന്നിവരും ഉണ്ടായിരുന്നു. പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. ന്യൂസ് 18 കാസർഗോഡ്. തൃശൂർ വെള്ളിക്കുളങ്ങര ചൊക്കനയിൽ റബ്ബർ തോട്ടത്തിൽ കാട്ടാന പ്രസവിച്ചു. ഇന്നലെയാണ് വനാതിർത്തിയോട് ചേർന്ന ഹാരിസൺ മലയാളം ലിമിറ്റഡിന്റെ റബ്ബർ തോട്ടത്തിൽ കാട്ടാന പ്രസവിച്ചത്. രാവിലെ ടാപ്പിങ്ങിനെത്തിയ തോട്ടം തൊഴിലാളികളാണ് തോട്ടത്തിൽ കാട്ടാന പ്രസവിച്ചതായി കണ്ടത്. 3 വലിയ ആനകൾ കുട്ടിയാനയ്ക്ക് സംരക്ഷണം ഒരുക്കി. സമീപത്തു നിന്നും മാറാതെ നിൽപ്പുണ്ട്. കുറച്ചകലെയായി കാട്ടാന കൂട്ടവും തമ്പടിച്ചിട്ടുണ്ട്. കണ്ണൂർ ആറളം 4 ബ്ലോക്കിൽ കടുവ ഇറങ്ങി. പ്രദേശത്ത് പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തി. വനംവകുപ്പ് പരിശോധന തുടരുകയാണ്. ഇതിനിടെ കൂത്തുപറമ്പിൽ പുലി ഇറങ്ങിയതായി സംശയമുണ്ട്. വയനാട് അമ്പലവയൽ പൊന്മുടി കോട്ടയിൽ ഇറങ്ങിയ കടുവയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. കടുവ റോഡിലൂടെ നടന്നു പോകുന്ന ദൃശ്യമാണ് CCTVയിൽ പതിഞ്ഞത്. സ്ഥലത്ത് വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കി. ക്രിസ്തുമസ് വരവായി. ക്രിസ്തുമസിനെ എതിരേൽക്കാൻ കൂറ്റൻ മാലാഖയെ ഒരുക്കി കൊച്ചിയിലെ ദേവാലയം. 65 ഉയരമുള്ള മാലാഖയുമായി മട്ടാഞ്ചേരി ജീവൻ മാതാ ദേവാലയം വിസ്മയം തീർക്കുകയാണ്. നിരവധി പേരാണ് മാലാഖയെ കാണാൻ പള്ളിയിലേക്ക് എത്തുന്നത്. കാർണിവലും ബിനാലയുമായി ഫോർട്ട് കൊച്ചി എല്ലാവരെയും സ്വാഗതം ചെയ്യുമ്പോഴാണ് ജീവമാതാ ദേവാലയം ഈയൊരവസരത്തിൽ തങ്ങൾക്ക് കൂടി എന്തു ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചത്. കോവിഡിന് മുൻപൊരു കാലം കൂറ്റൻ നക്ഷത്രം ദേവാലയത്തിന് മുന്നിലൊരുക്കി വിസ്മയം തീർത്ത ഇടവകക്കാർ പിന്നെ മാലാഖയിലേക്ക് തിരിഞ്ഞു. 1 നീണ്ട പരിശ്രമം പിന്നെ കാണുന്നത് ഇങ്ങനെയൊരു കൂറ്റൻ മാലാഖയാണ്. വെൺചിറകുകളൊതുക്കി പുഞ്ചിരിയോടെ കൈകൾ വിരിച്ച് സമാധാനത്തിൻ്റെ സന്ദേശവുമായി ദേവാലയ കവാടത്തിൽ 65 ഉയരമുള്ള മാലാഖ വിശ്വാസികളെ സ്വാഗതം ചെയ്യുകയാണ്. രക്ഷകനായ ആ യേശുവിൻ്റെ ആ ഒരു സാന്നിധ്യം ഞങ്ങൾ അനുഭവിച്ചറിയുകയാണ് വിശ്വാസികൾ. അപ്പോൾ ആ ഒരു ആശയത്തിലേക്ക് വരാനായിട്ടുള്ള കാരണവും ഈ അത്യുനങ്ങളെ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ സന്മനസ്സുകളൊക്കെ സമാധാനം എന്ന് പറയുമ്പോൾ ഈ പള്ളിയുടെ കവാടത്തെങ്കിൽ ഇത് വെക്കുമ്പോൾ ഇതിലേക്ക് പ്രവേശിക്കുന്നവര് ആ രക്ഷനെ കണ്ടെത്താനും വേണ്ടിയിട്ടാണ് ഇവിടെ ഉദ്ദേശിച്ച് ഈ ദേവാലയത്തിലേക്ക്. ആർട്ടിസ്റ്റ് മിൽട്ടൺ തോമസിന്റെ മേൽനോട്ടത്തിൽ ഇടവക സമൂഹത്തിന്റെ സഹകരണത്തോടെയാണ് മാലാഖയെ ഒരുക്കിയെടുത്തത്. നമുക്ക് 1 ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അതിന്റെ വെൽഡിങ് കമ്പികൾ വെൽഡ് ചെയ്ത് അതിന്റെ ബോഡി സ്ട്രക്ചറൊക്കെ കറക്റ്റായിരുന്നു. കാരണം അനാട്ടമിക്കൽ ഇത് വെച്ച് നോക്കി തന്നെയാണ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്നത്. ക്രിസ്തുമസ് ആഘോഷത്തിന് നിറം പകരുന്നതിനൊപ്പം മട്ടാഞ്ചേരിയിലെയും ഫോർട്ട് കൊച്ചിയിലെയും ചരിത്രത്തിന്റെ കൂടി ഭാഗമാണ് ഇനി വമ്പൻ മാലാഖ. മാലാഖ എത്തിയതോടെ കാണാൻ ഒത്തിരി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ഇപ്പോൾ സെൽഫിയുടെ ആഘോഷമാണ് മാലാഖയ്ക്ക് മുന്നിൽ. ന്യൂസ് 18 കൊച്ചി. IPL താരലേലം ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:30 കൊച്ചിയിൽ ആരംഭിക്കും. കോടികളുടെ പകിട്ടുള്ള ലേലം ഇതാദ്യമായാണ് കേരളത്തിൽ നടക്കുന്നത്. ആകെ 87 കളിക്കാരെയാണ് 10 ടീമുകൾക്ക് വേണ്ടത്. ഇംഗ്ലണ്ട് താരം ബെൻ സ്റ്റോക്ക് അടക്കമുള്ളവർക്കായി വാശിയേറിയ പോരാട്ടം നടക്കും. സുവി വിശ്വനാഥൻ ചേരും. സുവി, വളരെ പ്രധാനപ്പെട്ട ലേലം, അതും കേരളത്തിൽ ആദ്യമായി നടക്കുന്നു. ആകാശ് അംബാനി അടക്കം കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ? രഞ്ജിത്, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് കൊച്ചിയിൽ ഒരു താരലേലം നടക്കുന്നത്. അതിനുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഉച്ചയ്ക്ക് 2:30 ലേലം ആരംഭിക്കുക. ഹോട്ടൽ ഗ്രാൻഡ് ഹയാത്തിലാണ് പരിപാടി നടക്കുന്നത്. ഈ സീസണിൽ 2023 സീസണിലേക്കുള്ള താരങ്ങളെയാണ് ഈ ഇത്തവണ തിരഞ്ഞെടുക്കുന്നത്. മെഗാ ലേലം ഫെബ്രുവരിയിൽ നടന്നു കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഒരു മിനി ലേലമാണ് ഇപ്പോൾ നടക്കുന്നത്. 405
താരങ്ങളാണ് ഇത്തവണ ലേലത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ നിന്ന് 87 താരങ്ങൾക്കാണ് നറുക്ക് ലഭിക്കുക, അല്ലെങ്കിൽ ഭാഗ്യം ലഭിക്കുക. അതിൽ 30 പേർ വിദേശികളായിരിക്കണം എന്നും നിർബന്ധമുണ്ട്. ഏതായാലും താരലേലത്തിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഗ്രാൻഡ് ഹയാത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. BCCIയുടെയും അതുപോലെ തന്നെ IPLന്റെയും തലപ്പത്തുള്ളവരും 10 ഫ്രാഞ്ചൈസികളുടെ ഉടമകളും ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. ആകാശ് അംബാനി ഉൾപ്പെടെയുള്ളവർ അല്പസമയം മുമ്പാണ് ഗ്രാൻഡ് ഹയാത്തിൽ എത്തിയത്. 8 മണിക്കൂർ നീളുന്നതാണ് ഈ താരലേലം. 2.5 മണിക്ക് ആരംഭിച്ച് രാത്രി 10:30 മണിയോടുകൂടിയാണ് ഈ താരലേലം കഴിയുക എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ മനീഷ് അഗർവാൾ ഉൾപ്പെടെയുള്ളവർ ഈ താരലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 1 കോടി രൂപയാണ് ഇവരുടെ അടിസ്ഥാന വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇവരെ ആരെല്ലാം സ്വന്തമാക്കും എന്നതും ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇംഗ്ലണ്ടിന്റെ ബെൻ സ്റ്റോക്ക്, സാം കാരൻ ഉൾപ്പെടെയുള്ള താരങ്ങളും ഈ IPL ലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 2 കോടിയാണ് ഇവരുടെ അടിസ്ഥാന വില. ഇവരെ ആര് നേടിയെടുക്കും എന്നതും എല്ലാവരും ഉറ്റുനോക്കുകയാണ്. വാശിയേറിയ മത്സരമാണ് ലേലത്തിൽ കാണാൻ സാധിക്കുക എന്നാണ് ഇവിടെ എത്തിയവരെല്ലാവരും തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ലേലത്തുക ഇപ്പോൾ കയ്യിലുള്ളത് സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ്. 42.25 കോടി തുകയാണ് ഇവർക്കുള്ളത്. ഇതിൽ നിന്ന് 13 താരങ്ങളെ ഇവർ തെരഞ്ഞെടുക്കണം. അതിൽ 6 പേർ വിദേശികൾ ആയിരിക്കണം എന്നുമുണ്ട്. ഏറ്റവും കുറവ് ലേലത്തുകയുള്ളത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനാണ്. വെറും 7 കോടി രൂപ മാത്രമാണ് ഇവരുടെ കൈവശമുള്ളത്. അതിൽ നിന്ന് 11 താരങ്ങളെ കൂടെ ഇവരും എടുക്കേണ്ടതുണ്ട്. ഏതായാലും മലയാളികളും ഈ താരലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രോഹിത് കുന്നുമ്മൽ ഉൾപ്പെടെയുള്ള, ബേസിൽ തമ്പി ഉൾപ്പെടെയുള്ളവർ ഈ താരലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ഏതെല്ലാം ടീമിനൊപ്പം പോകും എന്നതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഏതായാലും വാശിയേറിയ താരലേലം ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് ആരംഭിക്കുക. നേരത്തെ പറഞ്ഞല്ലോ സുവി, ആകാശ് അംബാനി അടക്കം കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞു. സഹീർ ഖാനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പ്രമുഖ ടീമുകളുടെ എല്ലാം ലേലത്തിൽ പങ്കെടുക്കുന്നവർ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ 10 ജെറ്റ് വിമാനങ്ങളാണ് കൊച്ചിയിലേക്ക് എത്തുന്നത് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ കൊച്ചി ഈ ക്രിക്കറ്റ് ഭൂപടത്തിൽ കുറച്ചുകൂടി അറിയപ്പെടുകയാണ് ഈ ലേലവുമായി ബന്ധപ്പെട്ട്. തീർച്ചയായും ക്രിക്കറ്റ് ഭൂപടത്തിലേക്ക് കൊച്ചി കൂടുതൽ വരുന്നു എന്ന് തന്നെ നമുക്ക് വിചാരിക്കേണ്ടി വരും. നേരത്തെ ഇത് ബാംഗ്ലൂരിലായിരുന്നു ഈ താരലേലം നിശ്ചയിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇത് കൊച്ചിയിലേക്ക് മാറ്റിയത്. ആകാശ് അംബാനി എത്തി, സഹീർ ഖാൻ എത്തി, ജയവർദ്ധനെ എത്തി. ഒപ്പം തന്നെ ഈ മുംബൈ ഇന്ത്യൻസിന്റെ ആളുകളാണ് ഏറ്റവും ഒടുവിലായി എത്തിയിരിക്കുന്നത്. നേരത്തെ 2 ദിവസം മുമ്പ് തന്നെ ഈ 10 ടീമുകളുടെയും ഫ്രാഞ്ചൈസി ഉടമകളും മറ്റുള്ളവരും ഇവിടെ എത്തിക്കഴിഞ്ഞിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഒരു വലിയ ഹബ്ബായി, ക്രിക്കറ്റിന്റെ ഒരു വലിയ ഹബ്ബായി കൊച്ചി മാറുന്നു എന്നൊരു പ്രത്യേകത കൂടെ ഈ IPL താരലേലത്തിലൂടെ കൈവരികയാണ്. രഞ്ജിത്ത്, കൊച്ചി IPL ലേലത്തിന് സാക്ഷ്യം വഹിക്കുന്നു. തട്ടിപ്പിൽ പങ്കുണ്ടെന്ന വിവരം പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നില്ല. ഇപ്പോൾ പ്രതികളായിട്ടുള്ളവർ മാത്രം വിചാരിച്ചാൽ തട്ടിപ്പ് നടക്കില്ലെന്നാണ് വിലയിരുത്തൽ. കേസിലെ പ്രതികളുടെ ഇടപെടൽ വഴി നേരത്തെ നിരവധി പേർക്ക് ജോലി ലഭിച്ചിരുന്നു. ഈ നിയമനങ്ങൾ സംബന്ധിച്ചും അന്വേഷണ സംഘം പരിശോധന നടത്തുന്നുണ്ട്. തട്ടിപ്പ് സംബന്ധിച്ച വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ലഭിച്ച പരാതികൾ ഒരുമിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം. ടൈറ്റാനിയത്തിലുൾപ്പെടെ തെളിവെടുപ്പ് നടത്തും. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കും. സമീപകാലത്ത് നടന്ന ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ന്യൂസ് 18 തിരുവനന്തപുരം. വാർത്തയിൽ നിന്ന് പൂർണ്ണമാകുന്നു. നമസ്കാരം.